ചേച്ചി ഇന്ന് ഏത് മാല ഇട്ടേക്കുന്നത്? ഇന്ന് നല്ലൊരു കൃഷ്ണന്റെ ലോക്കറ്റും ചെയിനും കൂടി വരുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇന്നലെ ഐറ്റം വന്നതിനകത്തുനിന്ന് ഞാനായിട്ട് സെലക്ട് ചെയ്തൊരു മാലയാണ് കേട്ടോ. സൂപ്പർ 450 റുപ്പീസിന് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. ടെമ്പിൾ ജ്വല്ലറി കളക്ഷനിലൊക്കെ നമുക്ക് വെയർ ചെയ്യത്തില്ലേ, അതുപോലുള്ളൊരു ഐറ്റം ആണ്. ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം. 450 ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നല്ല തിന്നായിട്ടുള്ള ചെയിനാണ്. സവിതം ചെയിൻസിൽ ട്യൂബ് വരുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റിയൽ ഗോൾഡിന്റെ പാറ്റേണിൽ വരുന്ന ഒരു സൂപ്പർ കളക്ഷൻ ആണ്. 450 മാത്രമാണ് പ്രൈസ് വരുന്നത്. വേറെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ക്യൂട്ട് ലുക്ക് കിട്ടും. കൃഷ്ണന്റെ ആ ഒരു ഇമേജ് വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടെമ്പിൾ ട്രഡീഷണലിലൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നമുക്കൊരു ലോങ് മാലയ്ക്കൊപ്പോ നെക്ലസ് പോലെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു പാറ്റേൺ ആണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ആ വാട്സ്ആപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് വാട്സ്ആപ്പിലോട്ട് അയച്ച് ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടാൽ ഹോം ഡെലിവറി ആയിട്ട് വീടുകളിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നല്ല ക്യൂട്ടായിട്ട് ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളൊക്കെ പർച്ചേസ്